ശക്തമായ മഴയിൽ എറണാകുളം നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട്. കളമശ്ശേരിയിൽ 15 വീടുകളിൽ വെള്ളം കയറി. ആലുവ പുളിഞ്ചോടിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. റിനു ശ്രീധർ വിവരങ്ങൾ നൽകും. റിനു, ഇപ്പോഴും അവിടെ മഴ തുടരുന്നുണ്ടോ? എവിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്? എറണാകുളം ജില്ലയിൽ വരുന്ന 3 മണിക്കൂറിൽ അതിശക്തമായിട്ടുള്ള മഴയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ അതിശക്തമായിട്ടുള്ള മഴ ജില്ലയിലുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ എറണാകുളം റോഡിലെ പുളിഞ്ചോട് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്. ഇവിടെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. ഈ വെള്ളക്കെട്ടിലൊക്കെ തന്നെ ഈ വാഹനത്തിന്റെ ട്യൂബിൽ നീന്തി കളിക്കുന്ന ഒരു ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടൻ പേരെന്താണ്? എന്റെ പേര് സനോജ്. എന്താ ഇതൊരു പ്രതിഷേധമാണോ? ഇതൊരു ആലുവ സർക്കാരിനുള്ള ഒരു പ്രതിഷേധമാണ്. ഇത് ആലുവ സർക്കാരിന്റെ ബമ്പർ സമ്മാനമാണ് നമുക്ക് തന്നേക്കുന്നത്. നഗരസഭയുടെ ഒരു ബമ്പർ സമ്മാനമാണ് നമുക്ക്, മൺസൂൺ ബമ്പർ സമ്മാനം നമുക്ക് തന്നിരിക്കുന്നു. കാരണം ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് തന്നൊരു ബമ്പർ മൺസൂൺ സമ്മാനമാണ് ഇത്. എന്തായാലും ആറാടുകയാണ്. എന്തായാലും എല്ലാവരും കേട്ടെ, അധികാരികളൊക്കെ കണ്ണു തുറക്കട്ടെ. ഇത് വർഷങ്ങളെ എങ്ങനെ തുടങ്ങിയിട്ട് ഇതേപോലെ അതിനൊരു ഇതില്ല. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ, കൊച്ചി നഗരത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പുളിഞ്ചോട് ജംഗ്ഷനിൽ സമീപം വീടുകളുണ്ട്. ഈ വെള്ളക്കെട്ട് വീടുകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. വാഹന ഗതാഗതത്തിന് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ ചെറിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകാതെ പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. മറ്റു വഴികളിലൂടെ കടത്തി വിടുന്നുണ്ട്. ഇത്തരത്തിൽ ആലുവ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിന് സമീപം അടക്കമുള്ള പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. ആലുവ നഗരസഭ കൃത്യമായിട്ടുള്ള ഒരു ശുചീകരണ പ്രവർത്തനം നടത്തിയില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. എന്തായാലും മഴക്കെടുതി രൂക്ഷമാകുന്ന ഒരു സാഹചര്യം, വരും സമയങ്ങളിൽ വലിയ രീതിയിൽ മഴയും അതുപോലെ തന്നെ വെള്ളക്കെട്ടുകളും അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ മലയോര തീരദേശ മേഖലകളിൽ അടക്കം എറണാകുളം ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.